ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നിലപാട് എന്താണ് ശ്രീമതി പി സതീദേവി? തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ഗവൺമെന്റ് ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവ് പ്രകാരം ഹിന്ദു റിലിജിയസ് ആൻഡ് ചാരിറ്റബിൾ എൻഡോമെന്റിന്റെ കീഴിലുള്ള തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി സേവനമനുഷ്ഠിക്കാൻ ജാതിയുടെയോ മതത്തിൻ ജാതി ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ജാതീയമായിട്ടുള്ള വേർതിരിവോ ലിംഗപരമായിട്ടുള്ള വേർതിരിവോ ഇല്ലാതെ ആർക്കും അപേക്ഷിക്കാം എന്നുള്ള രൂപത്തിലാണ് ഉത്തരവ് വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാ അത് ഒരു ഒരു ജോലിക്ക് അപേക്ഷിക്കാൻ ഭരണഘടനാപരമായി യാതൊരു വിവേചനവും പാടില്ല എന്നുള്ള തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റ് ആ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്നാണ് തോന്നുന്നത്. ജാതീയപരമായും ലിംഗപരമായും ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഉച്ചനീചത്വങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ സ്വാഭാവികമായിട്ടും ഏതൊരു ഭരണ സംവിധാനത്തിനുണ്ട്. എന്നാൽ ആ ഭരണപരമായിട്ടുള്ള നടപടികളുടെ ഭാഗമായിട്ട് മാത്രം എല്ലാ ഉച്ചനീചത്വങ്ങളും അവസാനിപ്പിക്കാൻ കഴിയും എന്ന് എന്ന് ഉള്ള ധാരണയും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷെ പുരോഗമനപരമായി കൈക്കൊള്ളുന്ന ഏതൊരു നിലപാടും അത് സമൂഹത്തിൽ കാലാനുസൃതമായിട്ടുള്ള ചർച്ചകൾക്കും മാറ്റങ്ങൾക്കും ഇടവരുത്തും എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഈ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന അഭിപ്രായമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ ദൈവങ്ങളെ കുറിച്ചിട്ടുള്ള സങ്കല്പം തന്നെ സ്ത്രീയായിട്ട് ദൈവങ്ങളെ സങ്കല്പിക്കുന്ന ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ട്. സ്ത്രീ ദൈവങ്ങളും പുരുഷ ദൈവങ്ങളും ഉണ്ട്. പുരുഷ ദൈവങ്ങൾ ഇപ്പൊ മലബാർ ഭാഗങ്ങളിൽ വടക്കൻ മലബാറിൽ പുരുഷ ദൈവങ്ങളെയും സ്ത്രീ ദൈവങ്ങളെയും കെട്ടിയാടുന്നത് പുരുഷന്മാര് തന്നെയാണ്. എന്നാൽ ചുരുക്കം ചില ക്ഷേത്രങ്ങളിലെങ്കിലും സ്ത്രീ ദൈവങ്ങളെ കെട്ടിയാടുന്ന സ്ത്രീകൾ തന്നെ കെട്ടിയാടുന്ന അത് വിശ്വാസികൾ അത് ആരാധനാപൂർവം കണ്ടു നിൽക്കുന്ന സ്തുതിവിശേഷവും ഉണ്ട്. കണ്ണൂർ ജില്ലയിലെ തെക്കുംപാട് കൂലോം കാവിൽ ദൈവക്കൂത്ത് എന്ന പേരിൽ അത് തെയ്യം കെട്ടിയാടുന്നത് അത് സ്ത്രീകളാണ് അത് കെട്ടിയാടുന്നത്. തെയ്യം കലാകാരിക്ക് അടുത്തയിടെ ഫോക്ക് ലോർ അക്കാദമി ഒരു വേദിയിൽ വെച്ച് തമിഴ്നാട് സർക്കാരിന്റെ ഈ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം അത് കേരള സർക്കാരിനോട് കൂടി നടപ്പാക്കാൻ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആവശ്യപ്പെടുവോ? കേരള സർക്കാർ പുരോഗമനപരമായിട്ടുള്ള നടപടിയാണല്ലോ ഈ ക്ഷേത്രങ്ങളിലെ പൂജാരിമാരെ നിയമിക്കുന്ന കാര്യത്തിൽ ദളിതർക്ക് അപേക്ഷിക്കാം എന്നുള്ള ഒരു നിലപാട്. ഈ സവർണ ആധിപത്യം നിലവിലുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് മാറിക്കൊണ്ട് ആരാധന നടത്താനും പൂജ നടത്താൻ ഈ ആ പൂജ നടത്താനുള്ള താന്ത്രിക വിദ്യ വശത്താക്കിയിട്ടുള്ള അതിന് അർഹതപ്പെട്ടിട്ടുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെയും പൂജാരിമാരായിട്ട് നിയമിക്കാം എന്നുള്ള ഉത്തരവ് കൊണ്ടുവന്നിട്ടുള്ളത് കേരളത്തിലെ ഗവൺമെന്റാണ്. അതൊരു പുരോഗമനപരമായിട്ടുള്ള ഒരു സ്റ്റെപ്പായിട്ട് കാണുകയാണ്. പടിപടിയായി സംസ്ഥാന ഗവൺമെന്റുകൾ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് അത് സമൂഹത്തിൽ ഈ നിലനിൽക്കുന്ന ഉച്ചനീചത്വങ്ങൾ ഇല്ലായ്മ ചെയ്യാനും വിവേചനങ്ങൾ അവസാനിപ്പിക്കാനും ഇടവരുത്തുന്ന ഒരു നടപടി. ചൂണ്ടിക്കാണിച്ചതുപോലെ ശ്രീമതി സതീദേവി, ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് പൂജാരിമാരാകാനുള്ള സംവരണം ഏർപ്പെടുത്തി. ഇന്ന് പല ക്ഷേത്രങ്ങളിലും ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അതിനുള്ള അവസരവും ലഭിക്കുന്നു. ഈ മന്ത്രിസഭയുടെ ഒരു പ്രത്യേകത ശ്രീ കെ രാധാകൃഷ്ണനാണ് ദേവസ്വം മന്ത്രി എന്നുള്ളതാണ്. അപ്പോൾ ചില മാറ്റങ്ങൾ ഘട്ടം ഘട്ടമായി ചവിട്ടുവടികൾ പോലെ വരുത്തുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അടുത്തത് കേരളമാണ്, തമിഴ്നാട്ടിൽ ഇന്ന് കണ്ടത് അടുത്തത് കേരളമാണ് എന്നാണോ അതിൻ്റെ അർത്ഥം? പരമ്പരാഗതമായി ഒരു ദ്രവീഡിയൻ കൾച്ചർ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടുത്തെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ഒക്കെ ചരിത്രം എടുത്തിക്കഴിഞ്ഞാൽ അത് ഒരു അവിടുത്തെ പൊതുസമൂഹം തന്നെ ആ ദ്രവീഡിയൻ കൾച്ചറിനെ ഉൾക്കൊണ്ടുകൊണ്ട് അവിടുത്തെ രാഷ്ട്രീയ പരമായിട്ടുള്ള ഇടപെടലുകളിലും രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടിൽ ഉൾപ്പെടെ അത് കാണാൻ കഴിയും എന്നുള്ളത് അത് തമിഴ്നാട്ടിലെ പൊതുസമൂഹം ഈ നടപടിയെയും സ്വീകരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. തമിഴ്നാട്ടിൽ ഒരു പ്രത്യേകതയുണ്ട്, സാമൂഹിക നീതി അടിസ്ഥാനമാക്കിയിട്ടുള്ള DMK ആണ് അവിടെ എന്നുള്ളത്. അതേപോലെ തന്നെ ഒരു പാരമ്പര്യം അവകാശപ്പെടാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഒരു സോഷ്യൽ ജസ്റ്റിസ് പാർട്ടി ആയിട്ടുള്ള DMK ഇത് തുടങ്ങി വെക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അത് സാമൂഹ്യ നീതി കൈവരിക്കുന്നതിന് വേണ്ടി ഉതകുന്ന ഒട്ടനവധി നടപടികളാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പാർശ്വവൽകൃത ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ, ജനസംഖ്യയുടെ പകുതിയിലധികം വരുന്ന സ്ത്രീകളെ അവരുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്താൻ
ഉദഗന്ന രൂപത്തിൽ ഒട്ടനവധി നടപടികൾ ഈ ഗവൺമെന്റ് കഴിഞ്ഞ 5 വർഷക്കാലം സ്വീകരിച്ചിട്ടുണ്ട് പുതിയ ഗവൺമെന്റും സ്വാഭാവികമായിട്ട് ഏറ്റവും പാർശ്വവൽക്കൃതമായിട്ടുള്ള വിഭാഗങ്ങളെ ഇത്തരം അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴും അത് കേരളത്തിൽ സ്ത്രീ പൂജാരികൾ വേണമെന്ന ആവശ്യം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഉന്നയിക്കുന്നതിൽ നിന്ന് ഇപ്പോഴും മാറി നിൽക്കുകയാണ് പൂജാരികളായി എന്നുള്ളതുകൊണ്ട് മാത്രം ഈ സ്ത്രീകൾ ഇന്ന് അനുഭവിക്കുന്ന നാനാവിധത്തിലുള്ള വിവേചനങ്ങൾ ഇല്ലായ്മ ചെയ്യപ്പെടും എന്നുള്ള ഒരു ധാരണയൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല അതൊരു സ്റ്റെപ്പ് മാത്രമാണ് എന്നാണ് ഞാൻ പറഞ്ഞത് ഒരു സർക്കാരിന്റെ ഒരു നടപടി പിന്നെ തമിഴ്നാട്ടിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ള സ്വാഗതാർഹമായിട്ടുള്ള ഒരു നിലപാടാണ് അത് കേരളീയ സമൂഹം ഏത് രൂപത്തിൽ അത് അത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായാൽ സ്വീകരിക്കും എന്നുള്ളത് വേറെ വിഷയമാണ് പക്ഷെ അത്തരത്തിലുള്ള ഒരു നടപടി കൊണ്ട് മാത്രം സ്ത്രീ ഇന്ന് സമൂഹത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവേചനപരമായിട്ടുള്ള അവസ്ഥകൾക്ക് അറുതി വരുത്താൻ കഴിയില്ല അതിനുതകുന്ന രൂപത്തിലുള്ള ഒട്ടേറെ നടപടികൾ ഈ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്.